മേഡം എനിക്ക് എന്റെ മോള് 20 വർഷമായിട്ടുണ്ടതാണ്. ഒരു മോളെ 9 വയസ്സായി. ഓക്കെ. 20 വർഷമായിട്ടുണ്ടായതാണ് മോള്. പിന്നെ അവൾക്ക് മൂക്കിൽ ദശയുണ്ട്. 9 വയസ്സായി എന്നല്ലേ പറഞ്ഞേ? 9 വയസ്സ്. 9 വയസ്സായിട്ട് കുട്ടിക്ക് മൂക്കില് ദശ എന്ന് പറയുന്നത് അത് അലർജിയുടെ ദശയെക്കാട്ടിലും അഡിനോയിഡ് ഗ്രന്ഥിയുടെ വളർച്ചയായിരിക്കും നാസർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. വായ തുറന്നാണോ കുട്ടി ഉറങ്ങുന്നത്? അതെ മേഡം. കൂർക്കം വലി ഉണ്ടോ? കൂർക്കം വലി നന്നായിട്ടുണ്ട്. കൂർക്കം വലി, വായ തുറന്നുള്ള ഉറക്കം, വിട്ടുമാറാത്ത ജലദോഷമൊക്കെ ഉള്ളത് ഈ അലർജിയുടെ ദശ കാരണമല്ല. അലർജി ഉള്ളവർക്ക് ഈ അഡിനോയിഡ് പ്രോബ്ലംസ് കൂടുതലായിരിക്കും. അഡിനോയിഡ് എന്ന് പറഞ്ഞിട്ട് മൂക്കിന്റെ പുറകിലായിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു ഗ്രന്ഥിയുണ്ട്. അത് സാധാരണ ഒരു 6-7 വയസ്സൊക്കെ ആവുമ്പോൾ മാക്സിമം വലിപ്പം വെക്കും. ഒരു 11-12 വയസ്സാകുമ്പോൾ തനിയെ ചുരുങ്ങുകയും ചെയ്യും. എന്നാൽ ഈ അലർജിയൊക്കെ ഉള്ളവരിൽ ഈ അഡിനോയിഡ് അങ്ങനെ വലുതായിട്ട് തന്നെ നിൽക്കും.